ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടായിട്ടിരിക്കണം. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവര ധാരി ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദാനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദാനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധേ ജയ രാധേ ജയ രാധേ ജയ ശ്രീരാധേ ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ ശീല പ്രഭുപാദ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ശ്രീ ഗുരുദേവ് നിതായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ നിതായ് ഗൗര ഹരി ബോൾ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എല്ലാ ശിക്ഷാഗുരുക്കന്മാരുടെയും ദീക്ഷാഗുരുവിന്റെയും പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഇന്നത്തെ ക്ലാസ് 7ാമത്തെ അധ്യായത്തിലെ 2ാം ഭാഗമാണ്. ഷെയർ ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. മാതാജി കാണാൻ പറ്റണ്ടേ? കാണുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് എന്തൊക്കെയാ കണ്ടത്? 7ാം അധ്യായത്തില് നമ്മൾ കണ്ടു എന്തൊക്കെയാണ്? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദതി സിദ്ധയെ. അതായത് വളരെ ദുർലഭമാണ് ഭഗവാനെ മനസ്സിലാക്കണവരല്ലേ. മനുഷ്യാണാം സഹസ്രേഷു, സഹസ്രം മനുഷ്യരില് വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ തന്നെ സാധിക്കുന്നുള്ളൂ. അതിലും വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ദുഷ്കൃതികളെയും സുഹൃതികളെയും പറ്റി പറഞ്ഞു. പിന്നെ ഭഗവാൻ വേറെന്താ പറഞ്ഞത്? നൂലിലെ മണി പോലെയാണ് എന്നിലെല്ലാം കോർത്തിരിക്കുന്നത് അല്ലെ. മത്തപരതരം നാസ്തി കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. സൂത്രത്തിലല്ലേ, അതായത് ചരടിലെ കോർത്ത മണികൾ പോലെയാണ് എല്ലാ ജീവസത്തകളെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. പിന്നെ ഭഗവാന്റെ വിസ്തരണങ്ങൾ, അതായത് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാം എന്ന് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത് എന്താണ്? ജലത്തിലെ
ജലത്തില് സ്വാദായിട്ടും സൂര്യചന്ദ്രന്മാരുടെ വെളിച്ചായിട്ടും അതേപോലെ തന്നെ ചന്ദ്രന്റെ ആ സുഖം അല്ലെ, നമുക്ക് ആ വളരെ ഇതായിട്ടുള്ള ഇത് അറിയുന്നുണ്ട്. അതേപോലെ തന്നെ ഓങ്കാരം, പുരുഷന്മാരുടെ പൗരുഷം, ഭൂമിയിലെ ഗന്ധം, തീയിന്റെ ചൂട്, ജീവജാലങ്ങള്, തപസ്സുകളുടെ തപസ്, ജീവജാലങ്ങളുടെയും ആദി ബീജം, ബുദ്ധിമാന്മാരുടെ ബുദ്ധി, തേജസ്വികളുടെ തേജസ്, ബലവാന്മാരുടെ ബലം, ലൈംഗിക ജീവിതത്തില് നല്ല കുട്ടികള് അവർക്ക് വേണ്ടിയുള്ള ആ ഒരു ഇതും കൂടെ ഭഗവാനാണെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ നമുക്ക് ദുഷ്കൃതികളെ പറ്റിയും സുകൃതികളെ പറ്റിയും പറഞ്ഞു തന്നു. അതായത് കഴുതകളെ പോലെ ഭാരം ചുമന്നിട്ട് ഒരിക്കലും പോലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ആൾക്കാരെ മൂഢന്മാര് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും മനുഷ്യനായിട്ട് പോലും ഒന്നും ശാസ്ത്രവിധി പ്രകാരം അല്ലാതെ ജീവിക്കുന്നവരെ നരാധമന്മാരെന്നും, പിന്നെ എന്താ പറയാ വളരെ വലിയ അറിവും എല്ലാം ഉണ്ടായിട്ടും അവര് മായയാപഹൃത ജ്ഞാനം, അവർക്കൊരിക്കലും എന്താണ് അവരാരാണെന്നോ എന്താണെന്നോ അവർക്ക് മനസ്സിലാക്കാൻ പറ്റാനില്ല. കാരണം എന്താന്ന് വെച്ചാല് അവരെല്ലാ വിധത്തിലുള്ള സുഖങ്ങളും അനുഭവിക്കുന്നവരാ. അപ്പൊ അവർക്ക് ഭഗവാനെ പറ്റി ചിന്തിക്കേണ്ട പോലും ആവശ്യം വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെയും പറഞ്ഞു. പിന്നെ ഭഗവാൻ ആസുര പ്രകൃതി, അതായത് നാസ്തികര്, നിരീശ്വരവാദികള്, ഒരു തരത്തിലും ഭഗവാൻ ഉണ്ട് എന്നുള്ള ഇതിനെ അവര് അംഗീകരിക്കാൻ തയ്യാറല്ല. പിന്നെ ഭഗവാൻ നമുക്ക് 4 തരത്തിലുള്ള സുഹൃതികളെ പറ്റി പറഞ്ഞു. ആരൊക്കെയാണ്? ചതുർവിധ ഭജന്തേമാം ജനാ സുഹൃദിനോ അർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷഭ. അത് ആരൊക്കെയാണെന്ന് ഭഗവാൻ പറഞ്ഞത് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. ആരൊക്കെയാണ്? ആന അല്ലെ, ഗജേന്ദ്രൻ, പിന്നെ ദ്രൗപദി, അവരൊക്കെ ദുഃഖിതരാണ്. പിന്നെ അർത്ഥാർത്ഥി, നമുക്ക് കുറെ കാര്യങ്ങളെല്ലാം വേണം എന്ന് ആഗ്രഹിച്ചിട്ട് ധ്രുവ മഹാരാജാവ്, പിന്നെ ശൗനകാദികള് എന്താണ് ജിജ്ഞാസുക്കളാണ്. അവർക്ക് എന്താണ് ഭഗവാൻ, എങ്ങനെയാണ് ഭഗവാനെ അറിയേണ്ടത് എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ജ്ഞാനികള് ആണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞ് നിർത്തിയത്. ജ്ഞാനികൾ എന്ന് പറഞ്ഞാൽ സനൽകുമാരന്മാര്. അവര് ഭഗവാനെ അറിയാൻ അല്ലെ, ഭഗവാനെ പറ്റി അറിയാനായിട്ട് ശരിക്കും യോഗയും അതുപോലെ എല്ലാം പരിശീലിച്ച് അത്രയധികം പരമസത്യത്തിന് അന്വേഷിക്കുന്നവരാണ് അവര് ആണ് ജ്ഞാനികൾ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ഈ 4 കൂട്ടരിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ജ്ഞാനികളെയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തേലേക്ക് നോക്കാം. അത് ഇതിന്റെ തന്നെ വിവരണമാണ്. എന്താണ്? ആരാണ്? ശാസ്ത്രാനുസരണമായ വിധികൾ പാലിക്കുന്നവർ, ധാർമ്മികവും നൈഷ്ഠികവും സാമൂഹികവുമായ നിയമങ്ങൾ അനുസരിക്കുന്നവർ പ്രായണ ഭഗവത് ഭക്തരാണ്. ഇപ്പൊ ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ ഭക്തന്മാര് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനെ വിളിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു ക്വാളിറ്റിയാണ്. കാരണം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഭഗവാനെ വിളിക്കുന്നതിന് പകരം വേറെ എത്ര കാര്യങ്ങൾ വന്നാലും ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരെക്കാൾ എന്തുകൊണ്ടും ഉയർന്നവര് അവര് തന്നെയാണ്. ജീവിതം എത്ര തരത്തിലുള്ള സ്വാർത്ഥതയോടു കൂടിയാണെങ്കിലും അവര് എന്താ ചെയ്യണത്? അവർക്കൊക്കെ ഭക്തിയുത സേവനം ചെയ്യാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അവരെന്താ ചെയ്യണത്? അവര് ഭഗവാനെ കാണാനായി എന്താ പറയാ, ഭഗവാന്റെ അടുത്ത് പോണത് വലിയൊരു ലിസ്റ്റും കൊണ്ടായിരിക്കും. എനിക്ക് അത് വേണം, എൻ്റെ കുട്ടികളുടെ പരീക്ഷയാണ്, എൻ്റെ മകളുടെ കല്യാണം, എനിക്ക് വീട് വാങ്ങിച്ചു, എനിക്ക് എന്താ പറയാ, വീട് കെട്ടിയവർക്കും വലിയ വീടാണെങ്കിൽ ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അയൽവക്കത്തെയോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയാനായിട്ട്, അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും അല്ലെ. അല്ല ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അവിടെ വേദന ഇവിടെ വേദന, ഭഗവാനെ എന്താ ഇപ്പൊ ഇങ്ങനെ വന്നേ, ഭഗവാൻ വരുത്തിയ പോലെ നമ്മൾ ഭഗവാനോട് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയെങ്കിലും നമ്മൾ എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് പോകും. അങ്ങനെ ആയാലും കുഴപ്പമില്ല എന്നാണ് ഭഗവാൻ പറയണത്. കാരണം അവർ അറ്റ്ലീസ്റ്റ് ഭഗവാനെ മനസ്സിലാക്കാൻ നോക്കിയില്ലെങ്കിലും ഭഗവാന്റെ അടുത്ത് വരുന്നുണ്ടല്ലോ. അങ്ങനെ ഓരോരുത്തരും അല്ലെ, കാമ്യകർമ്മങ്ങളിൽ കൂടിയാണെന്നുണ്ടെങ്കിലും അവർ ഓരോരുത്തരും ഭൗതികമായ നേട്ടം ഉണ്ടാക്കാനായിട്ടാണെങ്കിലും ഭഗവാന്റെ അടുത്ത് വരുന്നു. എന്നാൽ അവര് ശുദ്ധ ഭക്തരാണോ എന്നാണ് ഇതിൽ ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ. ഓം വിഷ്ണുപാദായ
കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നിധി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ ഇവിടെ ചോദിക്കണം, സുഹൃതികളായ സുഹൃതികൾ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നു 4 തരം സുഹൃതികൾ. അവര് ശുദ്ധ ഭക്തരാണോ? എന്താണ് ശുദ്ധഭക്തി? സുഹൃതികളുടെ വിധി എന്താണ്? അവര് എപ്പോഴാണ് സുഹൃതികൾ ശുദ്ധഭക്തരാവുന്നത്? ഭക്തി സേവനത്തെ സംബന്ധിച്ചിടത്തോളം ദുഷ്കൃതികൾക്ക് എന്ത് പ്രതീക്ഷയാണ് ഉള്ളത്? അപ്പോ ഈ ഒരു ഇതില് അങ്ങനെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഓരോ ഇതില് നമ്മളോട് ചോദിക്കാൻ എന്താണ് ശുദ്ധഭക്തി, എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുക, അല്ലെ? അപ്പൊ സുഹൃതികളിലെ ഉത്തമൻ ആരാണ് എന്നാണ് ഇത് 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥം സച മമ പ്രിയ. ഭഗവാൻ ഇവിടെ പറയണു, ജ്ഞാനികളെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ബാക്കി എല്ലാവരും എന്നാൽ ഭഗവാനെ വിളിക്കുന്നവരല്ലേ എന്ന് ചോദിച്ചാൽ അവരെല്ലാവരും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാനെ വിളിക്കുന്നത്. ജ്ഞാനി എങ്ങനെയാ? ജ്ഞാനി ഭഗവാനെ അറിയാൻ വേണ്ടി, ആ പരമസത്യത്തിന് എന്താന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ജ്ഞാനി ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയണു, അപ്പൊ ഇതിൽ നിന്ന് ഭഗവാൻ എന്താ നമുക്ക് പറഞ്ഞു തരുന്നത്? യാതൊരു തരത്തിലുള്ള ആവശ്യങ്ങളും ഇല്ലാണ്ട്, ജ്ഞാഭിലഷിതാശൂന്യം, ഒരു തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഇല്ലാണ്ട് ഭഗവാനെ വിളിക്കുന്നത് ആരാണോ അവരാണ് ഉത്തമ ഭക്തൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ പരമസത്യത്തെക്കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്ന് വിമുക്തി നേടിയവനുമാണ് ജ്ഞാനി. പിന്നെ ജ്ഞാനിയുടെ ഗുണം വേറെന്താ പറയണത്? ഭക്തിയുത സേവന നിരതനായിരിക്കുന്നു. ഭഗവാൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, ഭഗവാന് അയാളും. അപ്പോ ആ ജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഭഗവാനാണ്, അതുപോലെ ഭഗവാനും പ്രിയപ്പെട്ടത് ജ്ഞാനിയാണ്. പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെക്കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ ഒരാളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കുകയില്ല. അപ്പോ പരമസത്യത്തിനെ കുറിച്ച്, ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെക്കുറിച്ച് ആരാണോ മനസ്സിലാക്കുന്നത് ആ ആളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കില്ല. അപ്പോ അല്ലാത്തവരെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം? അപ്പൊ നമ്മള് ഭഗവാനെ എങ്ങനെയാണോ വിളിക്കുന്നത്, ഇപ്പൊ നമ്മള് യഥാമാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം, എന്നെ എങ്ങനെയാണോ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അതേപോലെ തന്നെയായിരിക്കും നമ്മൾക്ക് ഭഗവാനെ പ്രത്യക്ഷനാവുക. നമ്മൾക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളെ ഭഗവാനെ വിളിച്ചാൽ ആവശ്യങ്ങൾ നമുക്ക് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നടന്നു എന്ന് വരും. നമുക്ക് അതിനുള്ള യോഗ്യത ഇല്ലെങ്കിൽ ചിലപ്പോൾ നടന്നില്ല എന്നും വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ചില ആൾക്കാർ ഭഗവാനെ വിളിക്കേ വേണ്ടാന്ന്, ചില ആൾക്കാരൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ധർമ്മം തന്നെ മാറ്റും. കാരണം ഈ ഭഗവാനെ വിളിച്ചിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല, ഇനി അവരുടെ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് വിളിച്ചാൽ എനിക്ക് അത് കിട്ടി ഇത് കിട്ടുമെന്ന് പറഞ്ഞ് ഓരോരുത്തർ പോകും. അവര് ചെയ്യണ തെറ്റാണ് അല്ലെ? കാരണം എന്താന്ന് വെച്ചാൽ ഭഗവാനെ മാത്രം വിളിച്ചാലേ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടാൻ പറ്റുള്ളൂ. ഏറ്റവും സുഹൃതമാണ് നമ്മുടെ ഈ ഭാരതത്തിൽ ജനിക്കുക, അതും ഭാരതത്തിൽ തന്നെ സനാതന ധർമ്മത്തിൽ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ജനിക്കുക. ഇതൊന്നും അല്ലാണ്ടും നമ്മൾ ഇതിൽ നിന്നെല്ലാം വിട്ടുമാറി പോയി കഴിഞ്ഞാൽ തിരിച്ചും ഈ 84 ലക്ഷം ജീവജാലങ്ങളുടെ ഈ ചക്രത്തിൽ നമ്മൾ വരണം. ഇത് നമുക്ക് ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. കാരണം ഈ ഒരു ജന്മം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണല്ലോ എല്ലാവരും ഇരിക്കണേ. ഹരേ കൃഷ്ണ. അപ്പം 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഉദാര സർവ ഏവൈതേ ജ്ഞാനി ത്വനൈവ മേ മദം ആസ്തിദ സഹി യുക്താത്മാ മാമേവാനുത്തമാംഗതി. ഉത്തമാംഗതി ഭഗവാൻ പറയുന്നു എങ്ങനെയുള്ളവർക്കാണ് ഗതി? നന്നായിട്ടിരിക്കാന്നാ പറയണത്. മാമേവം അല്ലെ, എന്നെ ആശ്രയിച്ചിരിക്കുന്നവർ. എല്ലാ ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെടുകയാൽ സർവോന്നതവും
പരിപൂർണവുമായ അത്യന്തിക ലക്ഷ്യത്തിൽ തീർച്ചയായും എത്തിച്ചേരും. ഭഗവാൻ എന്താ പറയണത്? ഭക്തന്മാർ എന്റെ ഹൃദയത്തിൽ വാഴുന്നുണ്ട്. മനസ്സിലായോ? എപ്പോഴും ഭഗവാന്റെ ഹൃദയത്തിൽ ഭക്തന്മാരുണ്ട്. എന്നാൽ ഞാൻ എപ്പോഴും അവരുടെ ഹൃദയങ്ങളിലും ഉണ്ട്. പക്ഷെ അവർക്ക് എന്നെ അറിയണല്ലേ. അപ്പൊ എനിക്കുപരിയായിട്ട് വേറെ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാന് വേണ്ടി മാത്രം, അതായത് ഭഗവാനെ മറക്കാണ്ട് ഒരു നിമിഷം പോലും ഇല്ലാണ്ട് അങ്ങനെയുള്ള ആ ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള ഒരു ആന്തരികമായിട്ടൊരു ഗാഢബന്ധം ഭഗവാന്റെ ഭക്തന്മാരും തമ്മിൽ ഉണ്ടാവും. അങ്ങനെ ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ആളുകള് സമ്പൂർണ്ണ ജ്ഞാനത്തോടുകൂടെ, അതായത് ഊഹാപോഹങ്ങൾ പാടില്ല. ഭഗവാനെ നമ്മൾ മനസ്സിലാക്കണത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിലാക്കണത് എങ്ങനെയാ? ഭഗവാൻ ഒരു വ്യക്തിയാണ്, അല്ലെ? ഒരു വ്യക്തിക്ക് മാത്രമേ നമുക്ക് പ്രസാദം കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു വ്യക്തിയെ മാത്രമേ നമുക്ക് അലങ്കരിക്കാൻ പറ്റുള്ളൂ. ഒരു വ്യക്തിയല്ല ഭഗവാൻ എന്നുണ്ടെങ്കിൽ നമുക്കൊരു ശൂന്യമായിട്ടുള്ള ഒരു ഇതിനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമുക്കറിയാം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെ? അവർക്കൊന്നും ചെയ്യാനില്ല. അവര് വെറുതെ ആ ശൂന്യത പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് അതാണ് മഹത്വം എന്ന് പറയുന്നു. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോ ശരിയായിട്ട് നമ്മൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, നമ്മൾ ഭഗവാനെ എന്തുകൊണ്ടാണ് ഭഗവാൻ വ്യക്തിയാണെന്ന് അറിയണമെന്ന് വെച്ചാൽ, പരിപൂർണമായിട്ട് ഭഗവാന് വേണ്ടി മാത്രം ജീവിച്ചിട്ടുള്ള ഭക്തന്മാര് ഭഗവാനെ അറിഞ്ഞിട്ടുണ്ടല്ലേ. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പൂന്താനം തിരുമേനി, കുറൂരമ്മ, മേൽപ്പത്തൂര്. നമ്മൾ വേറെ അങ്ങോട്ടേക്കും പോണ്ട. നമുക്കറിയാം സൂർദാസ്, കനക രാജ്, അങ്ങനെ പല പല ഭക്തന്മാർക്കും ഭഗവാൻ ഇത് കൊടുത്തിട്ടുണ്ട്, അല്ലെ? ഇപ്പൊ തമിഴ്നാട്ടിൽ പോയ ലവ്വയാർ, അങ്ങനെ പല ആൾക്കാർക്കും നമ്മൾക്കറിയാം ഭഗവാന്റെ ദർശനം കിട്ടിയിട്ടുള്ള ആൾക്കാരാ. പിന്നെ അങ്ങനെ ദർശനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഭഗവാൻ ഉണ്ട് എന്നാണല്ലേ. രൂപത്തിൽ തന്നെ ഭഗവാൻ ഉണ്ട് എന്നാണ്. ആ ഭഗവാനെ അതിന്റെ തരത്തിൽ തന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിൽ വെക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് എന്ത് ക്വാളിറ്റി വേണം എന്നാണ് ഭഗവാൻ പറയണത്? ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭ. അതും ഭഗവാൻ പറയുന്നുണ്ട്. ഇനി എന്നെ നിങ്ങൾക്ക് മനസ്സിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമല്ല. അങ്ങനെ ആദ്യം തന്നെ പറഞ്ഞു മനുഷ്യാണം സഹസ്രേഷു എന്ന് പറഞ്ഞു കഴിഞ്ഞു ഭഗവാൻ. അതും ഇല്ലാണ്ട് ഇപ്പൊ ഭഗവാൻ എന്താ പറയണത്? ബഹൂനാം ജന്മനാമന്തേ, എത്രയോ ജന്മങ്ങളുടെ പുണ്യമാണ്, അല്ലെങ്കിൽ എത്രയോ ജന്മങ്ങളുടെ അന്ത്യത്തിലായിരിക്കും നമ്മൾക്ക് ഭഗവാനെ, വാസുദേവനാണ് എല്ലാത്തിൻ്റെയും കാരണം. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വാസുദേവന്റെ തന്നെ അനുഗ്രഹം വേണം. അല്ലാണ്ടൊന്നും നമുക്കൊരിക്കലും ഭഗവാനെ കുറിച്ച് കേൾക്കാൻ പറ്റില്ല. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി. അവിടെ ആ ജ്ഞാനവാനായ വ്യക്തി എന്നുള്ളത് അവിടെ ഒരു കോമ ഇടണം. നമ്മുടെ ടെക്സ്റ്റിലും അങ്ങനെ തന്നെയാണ്. സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ശീലപ്രഭുപാദ, അല്ലെ? അദ്ദേഹത്തിന് അല്ലെങ്കിൽ ശീലപ്രഭുപാദയുടെ ഗുരുക്കന്മാര്, അങ്ങോട്ട് മുകളിലേക്കുള്ള എല്ലാ ഗുരുക്കന്മാരും ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള മഹാത്മാക്കളാണ്. അവരാണ് മഹാത്മാക്കള്. നമ്മൾ ഭൗതികമായിട്ട് എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരെ ഒരിക്കലും മഹാത്മാവ് എന്നുള്ള ആ ഒരു തലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ആ ആളുകളെ എന്താ ചെയ്യണത്? എന്നെ ശരണം പ്രാപിക്കുന്നു. ഇനി അടുത്ത സെക്ഷൻ, നമ്മൾ ഓരോ സെക്ഷൻ മനസ്സിലാക്കി വന്നു. ഇനിയിപ്പോ ഇത് അടുത്ത സെക്ഷനാണ്. സെക്ഷനിലെ 7:20 തൊട്ട് 7:25 വരെയുള്ള ശ്ലോകങ്ങളാണ് പറഞ്ഞത്. ഇത് 7ാമത്തെ സെക്ഷനില്. ജ്ഞാനമില്ലാത്ത മറ്റുള്ളവർ ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തിഗതവാദികളും. അപ്പൊ ഇവര് രണ്ടാളെയും പറ്റിയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കാൻ പോണത്. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഞാൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളും കുടികൊള്ളുന്നു. ഏതു ദേവതയെ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അത് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്താ ഭഗവാൻ പറഞ്ഞു തരുന്നത്? എല്ലാ ദേവന്മാരെയും
അതായത് നമ്മൾ ഓരോരോ ആവശ്യങ്ങൾക്ക് ഇപ്പൊ എന്താ പറയാ, വിദ്യ ഉണ്ടാവാനായിട്ട് സരസ്വതി ദേവി, പണം ഉണ്ടാവാനായിട്ട് ലക്ഷ്മി, പിന്നെ ആരാ, അങ്ങനെ ഗണപതി, വിഘ്നങ്ങളെ മാറ്റാനായിട്ട് ഗണപതി. അപ്പൊ ഈ ഓരോ ദേവന്മാരെയും, സൂര്യൻ അല്ലെ, അത് നല്ല ബലം ഉണ്ടാവാനും കണ്ണുകൾക്കൊക്കെ നല്ല ശക്തി ഉണ്ടാവാനൊക്കെ ആയിട്ട് നമ്മൾ സൂര്യദേവനെ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഓരോ ദേവന്മാരെയും നമ്മൾ ഓരോരോ ആവശ്യങ്ങൾക്ക്, എല്ലാ ആവശ്യങ്ങളും കൂടെ ഒരാൾ നടത്തി തരുന്നില്ല. അപ്പൊ ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ഓരോരോ ദേവന്മാരെ പ്രാർത്ഥിക്കുമ്പോഴും ഭഗവാൻ എന്താ പറയുന്നത്, അതെല്ലാം ചെയ്തു തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം ഭഗവാനിൽ നിന്ന്, ഇപ്പൊ നമ്മളൊരു ശ്ലോകമുണ്ട്, അകാമ സർവകാമോവ മോക്ഷകാമ ഉദാരതി തീവ്രേണ ഭക്തിയോഗേന യജതേ പുരുഷം പരം. അതായത് ആഗ്രഹിച്ചിട്ട് ആ കാമ കൊണ്ട്, പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ അല്ലാണ്ടോ എങ്ങനെ തരത്തിലായാലും, മോക്ഷത്തിന് വേണ്ടിയിട്ടായാലോ ഏത് തരത്തിലായാലും ഭഗവാനെ പ്രാപിച്ചിട്ടുള്ളവർ അവരെന്താ ചെയ്യണമെന്നാ പറയണത്? അവര് വാസുദേവനെ തന്നെ ശരണം പ്രാപിക്കണം. തീവ്രേണ ഭക്തി യോഗേന യജതേ പുരുഷം പരം. അപ്പൊ അവരോട് പറയണത് എന്താന്ന് വെച്ചാല്, എന്തൊക്കെ തരം ആവശ്യങ്ങൾക്ക് ചെയ്താലും ഈ ഭൗതികതയിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ, ഇതൊക്കെ ഭൗതികതയിലുള്ള ആവശ്യങ്ങളാണ് നമ്മൾ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൗതികതയിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ നമ്മൾ വാസുദേവനെ തന്നെ ശരണം പ്രാപിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തുണ്ടാവും? ഈ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ നേടാൻ പറ്റില്ല, അല്ലെ? അപ്പൊ ഇവിടെ അടുത്ത ഒരു ശ്ലോകം പറഞ്ഞത് എന്താ? യേ യഥാമാം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം. അത് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ പറയണു, യോ യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതും ഇച്ഛതി തസ്യാചലം ശ്രദ്ധാം താമേവ വിദദാമ്യഹം. ഞാൻ പരമാത്മരൂപേണ, നമ്മൾ മനസ്സിലാക്കേണ്ട ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണു പരമാത്മരൂപേണ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ കുടികൊള്ളുന്നു, അല്ലെ? ഞാൻ പരമാത്മരൂപേണ സർവ്വഹൃദയങ്ങളും കുടികൊള്ളുന്നു. ഏതു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ഞാനാണ്. അപ്പോ നമ്മൾ വിചാരിക്കും, ഞാൻ ആ ഭഗവാനെ പോയി എൻ്റെ എല്ലാം, എന്താ പറയാ, ഞാൻ അവിടെ ചെന്ന് വിളിച്ചപ്പോഴാണ് എനിക്കെല്ലാം കിട്ടിയത്, അവിടെ പോയിട്ട് ശേഷമാണ് എനിക്കെല്ലാം നല്ല ജീവിതത്തിൽ ഉണ്ടായത്, അല്ലെങ്കിൽ ഞാൻ ആ ദേവിയുടെ വ്രതം എടുത്തപ്പോഴാണ് എനിക്കെല്ലാം ഉണ്ടായത്. പക്ഷെ ഭഗവാൻ നമ്മളോട് പറയണു, അതിനെല്ലാത്തിനും കാരണം ഞാനാണ്. അപ്പോ നിങ്ങൾ എടുക്കണ ആ ഒരു വ്രതത്തിൽ പോലും നമ്മുടെ മുഴുവൻ ശ്രദ്ധയും അതിലേക്ക് വരാൻ വേണ്ട അനുഗ്രഹം തരുന്നത് ആരാണ്? ഭഗവാനാണ്, അല്ലെ? ബുദ്ധിയോഗം ദദാമി ബുദ്ധിയോഗം തം. അപ്പൊ ഭഗവാനാണ് നമുക്ക് ബുദ്ധി തരുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഏതൊക്കെ തരത്തില് നിങ്ങള് ഏതൊക്കെ ദേവന്മാരെ വിളിച്ചാലും അതെല്ലാം ഞാനാണ് അതിന്റെ ശക്തി കൊടുക്കുന്ന ആള്. അങ്ങനെ എന്താ പറയണത്? അങ്ങനെ വിശ്വാസം ഉറപ്പിച്ച ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. ഭഗവാൻ ഇവിടെ പറയാണ്, നിങ്ങൾക്കറിയില്ല എന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് അവരുടെ പുറകിലിരുന്ന് ചെയ്തു തരുന്നത്. സതയാ ശ്രദ്ധയാ യുക്ത തസ്യ ആരാധനാമീഹതേ ലഭതേച്ച തതക്കാമാൻ മയ്യൈവ വിഹിതാൻ ഹിതാൻ. പിന്നെ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? അന്തബന്ധു ഫലം തേഷാം തദ്ഭവത് അല്പമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്ത യാന്തി മാം അപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്, അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും. അപ്പോ ദേവന്മാരെ ആരാധിക്കുന്നവർ മൂഢന്മാരാണ് എന്ന് പറയാൻ കാരണം, നമ്മളുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും നിൽക്കില്ല. നമുക്ക് ഓരോന്ന് കഴിഞ്ഞ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവും. ഈ ആഗ്രഹങ്ങളെല്ലാം ഇത് വരുമ്പോ നമ്മൾ ഈ ബദ്ധാത്മാക്കളായിട്ടുള്ള ഈ ആത്മാക്കള് നമ്മളെ ഓരോന്നും ആത്മാവാണ്, ഈ ശരീരമല്ല എന്നുള്ള ബോധം ഉണ്ടാവുമ്പോഴാണ് നമുക്ക് മനസ്സിലാവേണ്ടത്, ഈ ശരീരത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ വാസുദേവനെ തന്നെ വേണം, അല്ലെ? അങ്ങനെ നമ്മൾ ചെയ്യാത്ത പക്ഷെ നമ്മൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? ഈ ദേവന്മാരെ ഭജിച്ച് ആവശ്യങ്ങൾ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന അനുസരിച്ചിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തില് ബന്ധനസ്ഥനാവണം. അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ ഉണ്ടാവാൻ പറ്റുക? നമുക്ക് ഭഗവാനെ മറന്നുപോകും. നമുക്കപ്പൊ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാണ്ടിരിക്കുമ്പോ എന്താ ഉണ്ടാവുക? നമുക്ക് ഒരു തരത്തിലും മോക്ഷം കിട്ടില്ല.
അപ്പൊ നമ്മുടെ പ്രവർത്തികൾക്കനുസരിച്ചിട്ട് നമ്മൾ തിരിച്ചും ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ ഏതെങ്കിലും ഒന്നായിട്ട് ജനിക്കേണ്ടി വരും. ഭഗവാന്റെ അംശമാണ് നമ്മൾ, അല്ലെ? നമ്മൾ ഭഗവാന്റെ അംശം മാത്രമാണെന്നും ജ്ഞാനം പൂർണ്ണമാവാൻ ഭഗവാൻ തന്നെ വേണം, അല്ലെ? അല്ലാണ്ട് ദേവന്മാരിൽ കൂടെ ദേവന്മാര് നമുക്ക് വേണ്ടതെല്ലാം തരും. പക്ഷെ മുക്തി ദാതാവ് ആരാണ്? സാക്ഷാൽ ഭഗവാനാണ്. കാരണം ഭഗവാന്റെ അംശമാണ് ദേവന്മാരും. ഭഗവാൻ പറയണില്ലേ, ഭഗവാന്റെ രൂപത്തില് തലയില് ഭഗവാന്റെ തലയുടെ വശങ്ങള് എന്ന് പറയണത് ബ്രാഹ്മണര്, ക്ഷത്രിയര്, ശൂദ്രര്, വൈശ്യര് എന്ന് പറയണ പോലെ ഭഗവാന്റെ ഓരോ ബാഹുക്കളിലും ദേവന്മാര് കുടികൊള്ളുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ദേവന്മാരെ നമ്മൾ ആഗ്രഹിച്ചാൽ എന്താ ഉണ്ടാവുക? അപ്പൊ ഇതേപോലെ തന്നെ ഇപ്പൊ നമ്മളെങ്ങനെയാ ക്ഷത്രിയരുടെയൊക്കെ വ്യത്യസ്തമായ നമ്മുടെ പ്രവർത്തനം പോലെ തന്നെയാണ് ദേവന്മാരും. ഇപ്പൊ സൂര്യൻ നമുക്കറിയാം, രാവിലെ എണീക്കണോ കറക്റ്റ് ആയിട്ട് സൂര്യൻ ആ ചക്രത്തില് സൂര്യൻ തിരിയാൻ കാരണം ആരാണെന്ന് പറയണേ? ഭഗവാനാണ്. കാലരൂപത്തിലുള്ള ഭഗവാനെ പേടിച്ചിട്ടാണ് സൂര്യദേവൻ രാവിലെ എണീക്കുന്നതെന്നാണ് ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നത്. അപ്പോ ഓരോരുത്തരും ചെയ്യണത് അവരവരുടെ ഡ്യൂട്ടി ചെയ്യാൻ കാരണം ഭഗവാനാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത് ഭഗവാൻ? അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയെ പരം ഭാവം അജാനന്ദോ മാമവ്യയം അനുത്തമം. അപ്പൊ ഭഗവാൻ പറയണു, പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ കൃഷ്ണൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, അല്പജ്ഞാനികൾക്ക് ഭഗവാൻ എന്താ പറയണ? ഭഗവാൻ അജനാണ്, ജനിച്ചിട്ടുമില്ല. ഭഗവാന് ജനിക്കാനായിട്ട് ഭഗവാൻ ആദ്യം ആയിട്ട് അല്ല, എല്ലാത്തിന്റെയും കാരണം ഭഗവാനാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദ്യം, അനാദിയും ആദിയും എല്ലാത്തിന്റെ തുടക്കവും അനാദിയും, അല്ലെ? എവിടെയാണ് തുടക്കുന്നോ ഒതുക്കുന്നോ നമുക്കറിയില്ല. അതെല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അങ്ങനെയുള്ള ആ ഭഗവാനെ അവ്യക്തിഗതവാദികൾക്ക് ഒരിക്കലും മനസ്സിലാക്കണില്ല. കാരണം എന്താണ്? അവരുടെ ബുദ്ധിയിൽ ഒരിക്കലും അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ഭഗവാൻ കൊടുക്കണം, അല്ലെ? അത് കൊടുത്തിട്ടില്ല. അപ്പൊ അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ആ ഉയർന്ന അബുദ്ധികൾ എന്നാ പറയണത് ഭഗവാൻ ഇവിടെ. അതെ, അബുദ്ധയെ വ്യക്തിമാപന്നം മന്യന്തേ മാ അബുദ്ധയെ. അപ്പൊ എന്നെ അബുദ്ധിയുള്ളവർക്ക്, അതായത് ബുദ്ധി ഇല്ലാത്തവർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. 25ാമത്തെ ശ്ലോകത്തിൽ പറയണു, നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാവിജാനാതി ലോകോ മാമജമവ്യയം. അപ്പോ നാഹം പ്രകാശ സർവസ്യ, ഞാൻ എല്ലാവർക്കും പ്രകാശിക്കില്ല. എന്താണ് പ്രകാശിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭഗവാൻ എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്, പരമസത്യമാണ്. ആ പരമസത്യത്തിനെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നത്. ബുദ്ധി ഇല്ലാത്തവർക്ക്, മൂഢന്മാർക്ക് ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാൻ എന്ന് അവർ അറിയുന്നുമില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി. അപ്പൊ ഭഗവാനെ യോഗമായ നമ്മളെ ഭഗവാനിൽ നിന്ന് മറച്ചു പിടിക്കണം. കാരണം എന്തുകൊണ്ടാണ്? ഇത്രയ്ക്ക് അധികം ക്വാളിഫൈഡ് ആയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നാഹം പ്രകാശ സർവസ്യ. നമ്മള് ഈശാവാസ്യത്തിൽ പഠിക്കും, ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതോ മുഖം. ഹിരൺമയം, ആ സ്വർണം ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ തിളങ്ങണ തെളിച്ചാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ സത്യത്തിന്റെ മുഖം മറച്ചു വെച്ചിരിക്കുന്നു എന്നാ പറയണത്. അപ്പൊ അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറയണത് എളുപ്പമല്ല. ഭഗവാൻ വ്യക്തിയാണെന്നും ഭഗവാനാണ് എല്ലാത്തിന്റെയും കാരണമെന്നും ഭഗവാനിൽ നിന്ന് വേറിട്ട് ഒന്നും തന്നെ ഈ ലോകത്തില്ല എന്നുള്ള ഈ ഭൗതിക ലോകം ശാശ്വതവുമാണ്, എന്നാൽ ശാശ്വതമല്ല. കാരണം ഇതൊരിക്കലും നശിക്കലില്ലാത്തതല്ല, എന്നാൽ ഇതൊരു സത്യം തന്നെയാണ്. അപ്പോ അങ്ങനെയുള്ള ഈ ഭൗതിക ലോകത്തിൽ ഇരിക്കുന്ന നമ്മൾ ഓരോ ജീവാത്മാക്കളും ഭഗവാനെ മാത്രം ശരണം പ്രാപിച്ചില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് മുക്തി ഉണ്ടാവില്ല എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഇവിടെ 25ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞായിരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണനെ അറിയാനുള്ള യോഗ്യത ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം. ഉദാഹരണത്തിന് ഭീഷ്മർ, പാണ്ഡവർ, മറ്റു ചിലർ. ഭക്തന്മാർ ഒഴികെ മറ്റെല്ലാവരും തങ്ങളെ പോലുള്ള ഒരാൾ മാത്രമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നവർ കരുതുന്നു. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അവ്യക്തഗതവാദിയായവരുടെ ബലം എന്താ? അജനും അവ്യയനുമാണ് ഭഗവാൻ എന്നവർ അറിയുന്നില്ല. മൂഢന്മാരും ബുദ്ധിയുള്ളവർക്കും ഉള്ളവരുടെ ദൃഷ്ടിയിൽ നിന്ന് ഭഗവാൻ മറഞ്ഞിരിക്കുന്നു. ഭഗവാൻ അന്തരംഗ ശക്തിയായ മായയാൽ മറയ്ക്കപ്പെടുന്നു. അപ്പൊ ഭഗവാനെ നമുക്കറിയാം, ഭഗവാൻ ഈ ലോകത്ത് അവതരിച്ചപ്പോ, ഭഗവാൻ ദ്വാപരയുഗത്തിൽ അവതരിച്ചപ്പോൾ പാണ്ഡവരും ഭീഷ്മരും വിദുരര് അതുപോലെ അത്രയും ഉയർന്ന ഭക്തന്മാർക്ക് ഒഴിച്ച വേറൊരാൾക്കും ഭഗവാൻ ആരാണ് മനസ്സിലായിട്ടില്ല. അവരെല്ലാവരും എന്താ കരുതിയത്? ദേവകിയുടെ പുത്രനായിട്ട് ജനിച്ചു എന്ന് മാത്രമേ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഗോപന്മാർക്കും ഗോപികമാർക്കും എന്താ അറിയണത്? ഭഗവാൻ അല്ലാണ്ട് അവർക്ക് വേറെ ഒന്നുമില്ല. അതാണ് അവരുടെ ഭക്തിയുടെ ആ തലം. അപ്പൊ ആ ഒരു തലത്തിലേക്ക് വരാത്ത എത്രത്തോളം കാലം അവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. കുബ്ജ നമുക്കറിയാം, ഒരു കൂനിയായിരുന്നു അല്ലെ? ആ കുബ്ജയെ ഭഗവാനെ കണ്ട വഴി തന്നെ കംസന് ഉണ്ടാക്കിയിട്ടുള്ള കളപക്കൂട്ടും കൊണ്ട് പോവുമായിരുന്നു. അപ്പോഴാണ് ഭഗവാനെ കാണുന്നത്. അങ്ങനെ തന്നെ ആ കളപക്കൂട്ട് എന്താ പറയാ, അതെല്ലാം മറന്ന് ഭഗവാനെ നോക്കി നിന്നു. അപ്പൊ അങ്ങനെ വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ ഭഗവാൻ ഈ ലോകത്ത് അവതരിച്ചപ്പോഴും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. കേൾക്കാൻ പറ്റുന്നുണ്ടോ? അവിടെ ഭയങ്കര മഴയുണ്ട്. കേൾക്കാൻ പറ്റുന്നു മാതാജി. കേൾക്കണ്ടല്ലേ? ഭയങ്കര അതെയോ? 7:26 മുതൽ 7:30 വരെ നമ്മുടെ ഈ സെക്ഷന്റെ ലാസ്റ്റാണ്. കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇതിനെ കുറിച്ച് എന്താ പറയുന്നത്? വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയും എന്തൊക്കെയാണ് ഈ ഒരു നമുക്ക് പഠിക്കാം. പൂർവജന്മത്തിലും ഈ ജന്മത്തിലും ശത്രുഘ്നായ ഭാരത, എല്ലാ ജീവജാലങ്ങളുടെ ജനനം മുതൽക്ക് രാഗദ്വേഷങ്ങളാവുന്ന ദ്വന്ദ്ങ്ങളിൽ വ്യാമോഹിതരായിത്തീരുന്നു. അപ്പൊ വ്യാമോഹിതരായ ആൾക്കാരെ കുറിച്ച് പറയാണ്. അത് എങ്ങനെയാണ് അവര് വരുന്നത്? അവർക്ക് ഇച്ഛ, ആഗ്രഹങ്ങളാണ് അല്ലെ? ആഗ്രഹങ്ങൾ കൊണ്ടാണ് അവര് ഈ ലോകത്ത് വീണ്ടും വീണ്ടും വീണ്ടും, നമ്മളടക്കം എല്ലാവരും അങ്ങനെ തന്നെയാണ് വന്നു ജനിക്കുന്നത്. ഹരേഷ്ണ മാതാജി എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലേ മാതാജി, ഒന്നും പറഞ്ഞില്ല. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാം. ഇവിടെ ഭഗവാൻ പറയണു, ദൃഢമായ വ്രതം, അതായത് ദൃഢവ്രതം എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടെ ആരാണോ ഭഗവാനെ വിളിക്കുന്നത് അവർക്ക് മാത്രം, അതെങ്ങനെയുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റുന്നത് എന്നാ പറയുന്നത്? പൂർവ്വജന്മങ്ങളിലുള്ള നമ്മുടെ പുണ്യം. അപ്പൊ ഇതിലെന്താ പറയുന്നത്? പൂർവ്വജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ ഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഭഗവാന്റെ അനുഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മുടെ പുണ്യം. എന്ത് പുണ്യാണ്? ഭഗവാനെ ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ നമ്മൾ വിളിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടാവും. അങ്ങനെ ഭഗവാനെ വിളിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ദേവന്മാരെയും വിളിച്ചിട്ടുണ്ടാവും. കാരണം ഏത് ദേവനെ വിളിച്ചാലും ഭഗവാൻ പറയണു ഞാൻ തന്നെയാണ് അതിന്റെ പുറകിലെന്ന് നമ്മൾക്ക് പറഞ്ഞു തന്നു അല്ലെ? അങ്ങനെ ഓരോ ദേവന്മാരെയും വിളിച്ച് ഓരോരോ സ്റ്റെപ്പ്, ഇപ്പൊ നമ്മള് എന്താ പറയാ, കോണിയുടെ അറ്റം വരെ കയറണമെന്നുണ്ടെങ്കിൽ ആദ്യം തൊട്ട് നമ്മൾ ചവിട്ടി കയറിയാലേ നമ്മൾ ഏറ്റവും മുകളിലെത്തുള്ളൂ. അതേപോലെ തന്നെ ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് ഏതെല്ലാം ജന്മങ്ങളിൽ ചെയ്ത പുണ്യമാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ ഓരോ ജന്മത്തിൽ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് എന്തുണ്ടാവാൻ പറ്റിയതെന്നാ പറയണത്? ഭഗവാന്റെ സേവനത്തില് മുഴുകാനായിട്ട് സാധിക്കുന്നത്. ജരാമരണ മോക്ഷായ മാമിശ്രത്യ യാന്തിതേ തേ ബ്രഹ്മ തദ്വിദു. കൃഷ്ണൻ. ജരാമരണ മോക്ഷായ മാമാശ്രിത്യായ ദന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ അധ്യാത്മം കർമ്മ ചാഖിലം. എന്താ പറയണത്? അധ്യാത്മം കർമ്മ ച അഖിലം. ഇവിടെ പറയുന്നു അധ്യാത്മത്തെയും കർമ്മത്തെയും അറിയുന്നതിനായി ഭവിക്കുന്നു. അപ്പൊ എങ്ങനെ അറിയണായിട്ടാണ്?
വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഇപ്പൊ ഭഗവാൻ പറയുന്നു, അപ്പൊ ചില സ്ഥലത്ത് നമ്മളെ ഇങ്ങനെ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിലയിൽ, അതായത് ഭഗവാനെ മാത്രമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അത്രയും ഇത് ആധ്യാത്മിക അതീന്ദ്രിയ ആനന്ദത്തിൽ ഇരിക്കുന്ന അത്രയും ഉള്ള ആളുകളെയാണ് നമ്മള് ബ്രഹ്മമായിട്ട് പറയാണ്. അപ്പോ ഈ വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കില്ല എന്നല്ല അതിന്റെ അർത്ഥം. നമ്മൾക്ക് ജനന മരണ ചക്രങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. അങ്ങനെ വരണമെന്നുണ്ടെങ്കിലുള്ള ആൾക്കാരെ ഭഗവാൻ എന്താ പറയണത്? ബുദ്ധിമാന്മാർ. അവരെന്താ ചെയ്യണത്? ഭക്തിപരിതമായ സേവനത്താൽ, എപ്പോഴും ഭക്തിയുത സേവനം. ഭഗവാൻ അതാ പറയണത്. അപ്പൊ നമ്മളൊക്കെ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് യോഗമിശ്ര ഭക്തിയാണ്. അതായത് ഭഗവാനെ ഇപ്പൊ യോഗത്തിൽ കൂടെ ഭഗവാനെ അറിയാനുള്ളവര് യോഗമിശ്ര ഭക്തി ഉണ്ടാക്കണം. ജ്ഞാനത്തിൽ കൂടെ ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുമ്പോൾ ജ്ഞാനമിശ്ര ഭക്തി ആവണം. അപ്പൊ എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ, അതായത് നമ്മൾ ഈ സാധാരണ ഈ ജീവിതത്തിൽ ഇരുന്നുകൊണ്ട് നമ്മള് എന്താ പറയാ, ഭഗവാനെ അറിയാനായിട്ട് പല വഴികളുണ്ടല്ലേ? കർമ്മയോഗം, ജ്ഞാനയോഗം, ധ്യാനയോഗം. അപ്പൊ ഭക്തിയോഗം, ആ ഭക്തിയിൽ കൂടെ നമ്മള് ഭഗവാനെ മനസ്സിലാക്കുമ്പോഴും നമ്മുടെ ഈ കർമ്മങ്ങളുടെ ഇതിലിരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യണത്? ഭക്തി മിശ്ര അല്ലെ? യോഗമിശ്രത്തിലാണ് നമ്മള്, അല്ലെങ്കിൽ ജ്ഞാനമിശ്രത്തിൽ കൂടെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്. പക്ഷെ ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ എന്താ വേണ്ടത്? ഭക്തിയുടെ സേവനം, പൂർണ്ണമായ ഭഗവാനുള്ള നമ്മുടെ സമർപ്പണം. നമ്മള് പൂർണ്ണമായി ഭഗവാനെ സമർപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. കാരണം ഈ എന്താ പറയാ, ഈ അധ്യായത്തിൽ നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താ? ഭഗവാൻ ഈ ക്ലേശങ്ങളിലാണ് അല്ലെ? മനുഷ്യൻ എന്ന് പറയുന്ന സാധാരണ മനുഷ്യര് പലതരത്തിലുള്ള ക്ലേശങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം ഏറ്റവും കഷ്ടപ്പാടെന്ന് പറയുന്നത് വാർദ്ധക്യവും മരണമാണ് അല്ലെ? വാർദ്ധക്യത്തിൽ ഇപ്പൊ മക്കളെ, ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഓരോ മക്കളെ നമ്മൾ നോക്കാതെ അവരെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയാക്കുക. അങ്ങനെ കാരണം അവർക്ക് ആർക്കും സമയമില്ല. അച്ഛനും അമ്മയുടെയും വാല്യൂ എന്താന്നുള്ളത് കുട്ടികൾക്ക് ഇപ്പൊ അറിയണില്ല. കാരണം അവരെല്ലാവരും അവര് ഈ ഒരു ലൈഫില് അവര് ജീവിക്കുക എന്ന് പറയുന്നത് ധർമ്മത്തിന് എതിരായിട്ട്. ധർമ്മം എന്താണെന്ന് അറിഞ്ഞാലല്ലേ ഉള്ളൂ ഈ ചെയ്യുന്ന കർമ്മങ്ങൾ തെറ്റാണെന്നുള്ളത് അവരറിയണുള്ളൂ അല്ലെ? അപ്പോ ശരിയായിട്ടുള്ള പരമാത്മ ജ്ഞാനം എല്ലാവർക്കും വന്നാൽ എല്ലാവർക്കും സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കും. അപ്പൊ അതിനെന്താ വേണ്ടത്? നമ്മൾ കൃഷ്ണാവബോധം എല്ലാവരിലേക്കും എത്തിക്കുക. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് കൃഷ്ണാവബോധം എല്ലാവരിലേക്ക് എത്തിക്കുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇല്ലാണ്ട് വരും. അപ്പൊ അടുത്തതില് ഭഗവാൻ പറയുന്നു, സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം ചെയ്യേ വിദുഹു പ്രയാണകാലേ ബിജമാം തേ വിദുർയുക്ത ചേതസഹാം. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നേതാവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പോ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുറേ അധികം കാര്യങ്ങൾ ജ്ഞാനം കിട്ടിയോണ്ട് കാര്യമുണ്ടോ? ജ്ഞാനം കുറേ നമുക്കിപ്പോ വേദങ്ങൾ പഠിച്ചാൽ നമുക്ക് ഭഗവാനെ അറിഞ്ഞോളണമെന്നില്ല. വലിയ വേദജ്ഞനായിരിക്കും, പക്ഷെ കൃഷ്ണൻ ആരാന്ന് വെച്ചാൽ മുഴുവൻ അറിയാൻ പറ്റില്ല. അപ്പൊ ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴിയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. എത്രത്തോളം നമുക്ക് ജപിക്കാൻ പറ്റുമോ നമ്മൾ അത്രത്തോളം ജപിക്കണം. കാരണം ചൈതന്യ മഹാപ്രഭു നമ്മുടെ ഈ ലോകത്തിൽ അവതരിച്ചിട്ട് നമുക്ക് കരുണയാണ് തന്നിട്ടുള്ളത്, ഭഗവാന്റെ പ്രേമാണ് തന്നിട്ടുള്ളത്. ഭഗവത് പ്രേമം എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ വിളിക്കേണ്ടത്? കാരണം എന്താ പറയണത്? മരണസമയം അത് എല്ലാവർക്കും ഉള്ളതാണ്. ആരും ഇവിടെ പെർമനന്റ്. പറയുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ നമുക്ക് വിഷമം തോന്നും. ഓ, ഞാൻ വെച്ച് ബാക്കി എല്ലാവരും പോകും എന്നുള്ള ഒരു വിശ്വാസം അത് നമുക്കറിയാം. എനിക്ക് ചുറ്റുള്ളവരൊക്കെ ഇപ്പൊ സുഖമില്ലാണ്ട് ഒരാൾ കിടന്നാൽ നമ്മൾ ചോദിക്കും, പോയില്ലേ അല്ലെ, അയാൾക്ക് എങ്ങനെയുണ്ട് എന്ന് നമ്മൾ അന്വേഷിക്കും. കാരണം നമുക്കറിയാം ഇന്നല്ലേ ഈ നാളെ മരിക്കും എന്നുള്ളത്. പക്ഷെ ഒരിക്കലും ഞാൻ മരിക്കും എന്നുള്ളത് നമുക്ക് ബോധമില്ല. എന്തുകൊണ്ടാ അതില്ലാത്തതെന്ന് വെച്ചാൽ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറിച്ച് നമ്മൾ ഈ ശരീരത്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഞാൻ എന്ന് പറയണതും ഈ ലോകത്തു നിന്ന് പോകും. ഇവിടെ നമ്മൾ നമ്മുടെ കർമ്മത്തിനായിട്ട് വന്നു. ഈ ശരീരം ഭഗവാൻ നമുക്ക് തന്നിട്ടില്ലെങ്കിൽ ആ ശരീരത്തിന്റെ ഉപയോഗം എന്താണ്?
ഞാൻ ഭഗവാന്റെ അംശമാണ്. ഞാൻ ഭഗവാനെ സേവിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. ഈ ഭഗവാനെ ഞാൻ സേവിക്കാണ്ടിരുന്നാൽ ഞാൻ മായയെ സേവിക്കുന്നിടത്തോളം ഞാൻ ഈ ഭൗതിക ലോകത്ത് പെട്ടുപോകും. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എനിക്ക് കരകയറാനുള്ള ഒരു പിടിവള്ളിയാണ് നമ്മുടെ ഭക്തി എന്ന ബീജം ഇട്ട് കഴിഞ്ഞാൽ ആ മരം വളരുമ്പോൾ പലതരത്തിലുള്ള തടസ്സങ്ങൾ അതിലുണ്ടാവും. ആ തടസ്സങ്ങളെ എല്ലാം മാറ്റി ഭഗവാനിലേക്ക് എത്താനായിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട വെള്ളവും വളവുമാണ് നമ്മുടെ സാധന, നമ്മുടെ ഭക്തി, നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അത് എത്രത്തോളം മാല ജപിക്കാൻ പറ്റുമോ, 16 മാല മിനിമം നമ്മൾ ജപിക്കണം. അത്ര പറ്റാത്തവര് നമ്മൾ ജപിച്ച് നമ്മൾ അറിയാണ്ട് പോലും കൃഷ്ണ എന്ന് വായിൽ വരാനുള്ള ആ ഒരു ഇത് വന്നാൽ, നമ്മളെല്ലാവരും അജാമിളന്റെ കഥ കേട്ടിട്ടുണ്ടാവും. ഇവിടെ ഇപ്പൊ ഭീഷ്മദേവനെയാണ് കാണിച്ചിട്ടുണ്ടെങ്കിലും അജാമിളന്റെ കഥ വളരെ പ്രസിദ്ധാണ്. കാരണം അദ്ദേഹം സുഖമില്ലാണ്ട് കിടക്കുന്ന സമയത്ത് യമദൂതന്മാര് പിടിച്ചു കെട്ടാനായിട്ട് വരുമ്പോ പേടിച്ചിട്ട് മകന്റെ പേരായിരുന്നു നാരായണൻ, നാരായണ എന്നൊരു വിളിക്കുകയാണ്. ആ സമയത്ത് ഭഗവാന്റെ വിഷ്ണു പാർഷദന്മാര് അവിടെ എത്തുകയാണ്. അവിടെ എത്തിയിട്ട് പറയും, വേണ്ട, ഇനി ഇയാളെ കൊണ്ടുപോകാനുള്ള അധികാരം ഞങ്ങൾക്കാണ്. കാരണം എന്താണ്ടാണ്, അറിഞ്ഞോ അറിയാണ്ടോ ആ നാരായണ നാമം ജപിച്ചതിന്റെ ഗുണം. നമ്മൾ ഭഗവത്ഗീത എത്ര കേട്ടു എന്നല്ല, നമ്മൾ ഭാഗവതം എത്ര വായിച്ചു എന്നല്ല, ഇതെല്ലാം നല്ലതാണ്. കാരണം ഇതെല്ലാം ആവശ്യമാണ്. സ്വാധ്യായം നമുക്ക് എപ്പോഴും വേണം. എല്ലാ വേദഗ്രന്ഥങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അതെപ്പോഴും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പക്ഷെ ജപം, അതാണ് നമുക്ക് ആകെയുള്ള ഒരു പിടിവള്ളി. അത് നമ്മൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പ്രയാണകാലേ ബിജമാം ഏ വിദുർ യുക്ത ചേതസ, നമ്മൾ ആ യുക്തിയോടുകൂടെ നമ്മുടെ മരണസമയത്ത് നമുക്ക് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കണം. അപ്പം ഹരേ കൃഷ്ണ ഇവിടെ പറയാണ്, ജ്ഞാന വിജ്ഞാന യോഗത്തിന്റെ ഭാഗങ്ങൾ പറയുന്നു. ഭക്തന്മാർ ഭഗവാനെ മരണസമയത്ത് പോലും അറിയുന്നു, എന്നിട്ട് ഭഗവാനിൽ എത്തിച്ചേരുന്നു. കൃഷ്ണാവബോധത്താലുള്ള അതീന്ദ്രിയ സമ്പർക്കത്തിൽ തുടരുന്നു. അയാൾക്ക് മരണസമയത്ത് കൃഷ്ണനെ വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഗോലോക വൃന്ദാനത്തിൽ എത്തിച്ചേരും. അപ്പൊ മരണസമയത്ത് നമ്മൾ ഭഗവാനെ അറിഞ്ഞാല് നമുക്ക് ഭഗവാന്റെ ലോകത്ത് എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ ഇവിടെ ചോദിച്ച ക്വസ്റ്റ്യങ്ങൾ എന്താണ്? സാധിഭൂതം, സാധിദൈവം, സാധിയജ്ഞം. അപ്പൊ ഈ യജ്ഞം എന്താണ്, അതിദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നെല്ലാം ഇവിടെ അർജുനൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയെല്ലാം ഭഗവാൻ നമ്മളോട് അടുത്ത 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഇതെല്ലാം പറയാണ്. ഇതിനെ പറ്റിയെല്ലാം നമുക്ക് പറഞ്ഞു തരും. കൃഷ്ണകഥാശ്രവണവും സ്തുതികളും ചെയ്യുന്നത് കൊണ്ട് തന്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നുവെന്ന് ആ ഭക്തനറിയാം. ഭഗവാൻ ഏതു വിധത്തിൽ ഭൗതിക പ്രപഞ്ചത്തെയും ദേവന്മാരെയും കൂടി നിയന്ത്രിക്കുന്നുവെന്ന് അയാൾക്ക് അറിയാൻ കഴിയും. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തില് നിയന്ത്രിക്കുന്നത് എന്നാണ് അറിയേണ്ടത്. അതീന്ദ്രിയ സമ്പർക്കം കൊണ്ട് ഭഗവാനെ അറിയാൻ കഴിയും. കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ ഉറപ്പാണ് ഈ പറയണതെല്ലാം. പിന്നെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. ദൃഢവ്രതം അല്ലെ, ദൃഢമായിട്ട് ഭഗവാനിലുള്ള ഭക്തി എപ്പോഴും ഉണ്ടാവണം. അപ്പൊ ഇപ്പൊ നമ്മൾ ആദ്യം തൊട്ടുള്ളത് ഒന്നും കൂടെ പറയാണ്. 7:1 മുതൽ 7:3 വരെ എങ്ങനെയാണ് ശ്രവണം കൊണ്ട് ഭഗവാനെ അറിയാൻ പറ്റുക എന്നുള്ളത്. പിന്നെ 4 തൊട്ട് 12 വരെ ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ഭഗവാനാണെന്ന് മനസ്സിലാക്കണു. പിന്നെ 13, 14 ത്രിഗുണങ്ങൾ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. 15 തൊട്ട് 19 വരെ 4 തരത്തിലുള്ള ദുഷ്കൃതികളെ പറ്റിയും സുഹൃതികളെ പറ്റിയും അവരെങ്ങനെയാണ് ഭഗവാന്റെ ഇതിലിരിക്കുന്നതെന്നും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. പിന്നെ 20 തൊട്ട് 25 വരെ ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്, ദേവന്മാരെ ശരണം പ്രാപിക്കുമ്പോൾ എങ്ങനെയാണ് ഭഗവാൻ നമുക്ക് അതിന്റെ ഗുണങ്ങൾ തരുന്നതെന്നും എങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്നും വ്യാമോഹത്തിലിരിക്കുന്ന ജീവജാലങ്ങൾക്ക് ഭഗവാന്റെ ജ്ഞാനം കൊണ്ട് എങ്ങനെ മുക്തി ലഭിക്കുന്നു എന്ന് 26 തൊട്ട് 30 വരെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
അനീഷിനെ മാതാജി ലൈവ് ക്ലോസ് ആക്കി.